അസ്സലാമലൈക്കും നമസ്കാരം. കേച്ച് കോട്ടക്കൽ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പീച്ച് ഫേസ് ലവ് ബേഡുകൾ. പീച്ച് ഫേസ് ലവ് ബേഡിന് കണ്ണിൻ്റെ ചുറ്റുഭാഗമായിട്ട് വൈറ്റ് റിങ് ഉണ്ടാവില്ല, ഫിഷറിനും മാസ്കിനും ഉള്ള മാതിരി. അതുപോലെ അതിൻ്റെ കൊക്ക് വരുന്നത്, ആ ഒരു കൊക്ക് ഭാഗം വരുന്നത് എല്ലാത്തിനും നമ്മൾ ആ നഖത്തിൻ്റെ അതേ കളറാണ് വരിക. വേറെ റെഡ് കളറിൽ വരില്ല. ഗ്രീൻ ഫിഷറിന് വരുന്ന പോലെ റെഡ് കളറായിട്ട് പീച്ച് ഫേസുകൾക്ക് വരില്ല. അതെല്ലാം ആ നമ്മളെ നഖത്തിൻ്റെ കളറിലാണ് വരിക. നമ്മളെപ്പോഴും ഒരു ബേഡ് വളർത്തി തുടങ്ങുന്ന ആളാണെന്നുണ്ടെങ്കിൽ പീച്ച് ഫേസുകളെ വളർത്തണം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഒരു ബേഡിൻ്റെ ബ്രീഡിങ്, അതിൻ്റെ ചിക്സിനെ ഇറക്കണത് ഇവർ നല്ലോണം കുഞ്ഞുങ്ങളെ നോക്കും. ഈ പീച്ച് ഫേസ് ലവ് ബേഡുകൾ നല്ലവണ്ണം കുഞ്ഞുങ്ങളെ നോക്കും. കുറച്ച് ഭയം കുറവുള്ള ബേഡുകളാണ് പീച്ച് ഫേസുകൾ. പൊതുവെ ഭയം കുറവുള്ള ബേഡുകളാണ്. അപ്പോൾ ഈ പീച്ച് ഫേസിൽ തന്നെ ഒപ്ലൈൻ ഉണ്ട്, ഇനോബേഡും ഉണ്ട്. ഈ ഒപ്ലൈൻ പറഞ്ഞാൽ റെഡ് ഡോപ്ലൈന്, വയലറ്റ് ഒപ്ലൈന്, അതുപോലെ ബ്ലൂ ഒപ്ലൈന്, കൊബാൾട്ട് ഒപ്ലൈന്, അങ്ങനെ കുറേ വെറൈറ്റികൾ പീച്ച് ഫേസിലുണ്ട്. അതുപോലെ ഇനോബേഡ് വരുന്നത് ലൂട്ടിനോ പീച്ച്, ആൽബിനോ പീച്ച്, ലൂട്ടിനോ റെഡ് ഡോപ്ലൈന്, ഇങ്ങനെയുള്ള ബേഡുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് പൈഡ് ഒപ്ലൈന്, പാലീഡ്, അങ്ങനെയുള്ള ബേഡുകളൊക്കെ ഇതിലുണ്ട്. പാലീഡ് മ്യൂട്ടേഷനൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ബേഡുകളാണ്. പിന്നെ വരുന്നത് പേൽ ഫാലോ വരുന്നുണ്ട്, ബ്രോൺസ് ഫാലോ വരുന്നുണ്ട്. ഡൺ ഫാലോ വരുന്നില്ല. പീച്ച് ഫേസിൽ ഡൺ ഫാലോ വരുന്നില്ല. പേൽ ഫാലോ വരും, ബ്രോൺസ് ഫാലോ വരും. ഡൺ ഫാലോ വരുന്നത് ഫിഷർ വെറൈറ്റിയിലാണ് വരിക. ഫിഷർ മാസ്കിലാണ് ഡൺ ഫാലോ വരിക. ഒപ്ലൈൻ ബേഡ് പീച്ച് ഫേസിലുള്ള ഒപ്ലൈൻ ബേഡാണെന്നുണ്ടെങ്കിലും ഫിഷറിലെ ഒപ്ലൈൻ ബേഡിൻ്റെ അതുപോലെ തന്നെയാണ് സെക്സ് ലിങ്ക്ഡ് ബേഡാണ് വരുന്നത്. ഒപ്ലൈൻ ബേഡുകൾ ഒരു ഒപ്ലൈൻ മെയിലും ഒരു പീച്ച് ഫേസ് ഫീമെയിലും ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങുന്ന ഫീമെയിലെല്ലാം ഒപ്ലൈന് കിട്ടും, മെയിലെല്ലാം സ്പ്ലിറ്റ് ഒപ്ലൈന് കിട്ടും. ഒരു ഫീമെയിൽ ഒപ്ലൈനും ഒരു മെയില് നോർമൽ പീച്ച് ഫേസും ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങുന്ന ഫീമെയിലെല്ലാം, ആ പേരൻസിൽ നിന്ന് ഇറങ്ങുന്ന ഫീമെയിലെല്ലാം നോർമൽ പീച്ച് ഉണ്ടാവുള്ളൂ. മെയിലെല്ലാം സ്പ്ലിറ്റ് ഒപ്ലൈനാണ് വരിക. അതിൽ നിന്ന് DNA എടുത്തിട്ട് അതിൽ നിന്ന് ഇറങ്ങുന്ന മെയിലെല്ലാം സ്പ്ലിറ്റ് ഒപ്ലൈന് വരും, ഫീമെയിലെല്ലാം നോർമൽ പീച്ച് ഫേസാണ് വരിക. കാരണം അത് സ്പ്ലിറ്റ് ഒപ്ലൈന് വരില്ല അതിലിറങ്ങുന്ന ഫീമെയിലുകൾ. പിന്നെ അതിൽ വരുന്ന ഇനോബേഡുകൾ വരുമ്പോൾ സെക്സ് ലിങ്ക്ഡ് ബേഡ് തന്നെയാണ് ഇനോബേഡും വരിക പീച്ച് ഫേസിൽ. ഫിഷറിലാണെന്നുണ്ടെങ്കിൽ റിസസീവാണ് വരിക. അടുത്ത ജനറേഷനിലൊക്കെ കെയർ ചെയ്യും. ഒരു ഗ്രീൻ ഫിഷറും ഒരു ലൂട്ടിനോ ഫിഷറും ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങണ ബേഡെല്ലാം ഗ്രീൻ ഫിഷർ, ആ ബേഡെല്ലാം മെയിലും ഫീമെയിലും ഇനോൻ്റെ സ്പ്ലിറ്റ് കെയർ ചെയ്യും. നേരെ മറിച്ച് നമ്മൾ പീച്ച് ഫേസിലാണെന്നുണ്ടെങ്കിൽ മെയില് മാത്രമേ ഇനോൻ്റെ സ്പ്ലിറ്റ് കെയർ ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ലൂട്ടിനോ പീച്ച് മെയിലും ഒരു ഗ്രീൻ പീച്ച് ഫീമെയിലും ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങണ ചിക്സ് ഫീമെയിലെല്ലാം ലൂട്ടിനോ പീച്ച് വരും, മെയിലെല്ലാം ഗ്രീൻ പീച്ച് സ്പ്ലിറ്റ് ഇനോ ആണ് വരിക. ഒപ്ലൈൻ്റെ അതുപോലെ തന്നെ സ്പ്ലിറ്റ് ഇനോ മെയിൽ വരും, ഫീമെയിലെല്ലാം ലൂട്ടിനോ പീച്ച് വരും. ഒരു ഫീമെയിൽ ബേഡ് ലൂട്ടിനോ പീച്ചും മെയിൽ ബേഡ് ഗ്രീൻ പീച്ചും ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങണ ചിക്സ് എല്ലാ ബേഡും ഗ്രീൻ പീച്ചാണ് വരിക. ഫീമെയിൽ ഗ്രീൻ പീച്ച്, അത് സ്പ്ലിറ്റ് ഇനോ ഉണ്ടാവില്ല. മെയില് ഗ്രീൻ പീച്ച് സ്പ്ലിറ്റ് ഇനോ ബേഡാണ് വരിക. അതുപോലെ ആൽബിനോ പീച്ച് മെയിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫീമെയിൽ നമ്മൾ വയലറ്റ് പീച്ച് ഇട്ടാൽ അതിൽ നിന്ന് ഇറങ്ങണ ഫീമെയിൽ ബേഡെല്ലാം ആൽബിനോ പീച്ച് വരും, മെയിൽ ബേഡെല്ലാം വയലറ്റ് പീച്ച് സ്പ്ലിറ്റ് ഇനോ ആണ് വരിക. ആൽബിനോൻ്റെ സ്പ്ലിറ്റാണ് വരിക അതിൽ നിന്ന് ഇറങ്ങണ മെയിൽ ബേഡെല്ലാം. ഒരു ഫീമെയിൽ ആൽബിനോ പീച്ചും ഒരു മെയില് വയലറ്റ് പീച്ചും ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങണ ചിക്സ് മെയിൽ ബേഡെല്ലാം ഇനോൻ്റെ സ്പ്ലിറ്റ് വരും, ഫീമെയിൽ ബേഡ് അതിൽ നിന്ന് ഇറങ്ങണ എല്ലാം വയലറ്റ് പീച്ച് ഇറങ്ങുള്ളൂ, ആൽബിനോ പീച്ച് ഇറങ്ങൂല. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങണ വയലറ്റ് പീച്ച് ഫീമെയിലെല്ലാം നോർമൽ ബേഡ്, ഇനോൻ്റെ സ്പ്ലിറ്റ് ഉണ്ടാവില്ല.
മെയിലെല്ലാം ഇനോൻ്റെ സ്പ്ലിറ്റ് വരും. പീച്ച് ഫേസിൽ വരുന്ന ഫാലോ മ്യൂട്ടേഷന്, പേൽ ഫാലോ, ബ്രോൺസ് ഫാലോ, ഇത് സെക്സ് ലിങ്ക്ഡ് അല്ല. കാരണം അതിൻ്റെ അടുത്ത ജനറേഷനിൽ ഇപ്പോൾ ഒരു പേൽ ഫാലോ ഫീമെയിലാണെങ്കിലും മെയിലാണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങണ ചിക്സ്, ഒരു ബ്ലാക്ക് ഐ ബേർഡിനെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങണ ചിക്സ് എല്ലാം ഫാലോൻ്റെ സ്പ്ലിറ്റ് വരും, മെയിലും ഫീമെയിലും. അത് ആ മ്യൂട്ടേഷൻ, ഫാലോ മ്യൂട്ടേഷൻ വേറെയാണ്. അതിൻ്റെ വർക്കിംഗ് പിന്നീട് ഞാൻ പറഞ്ഞുതരാം. പീച്ച് ബേസിൻ്റെ ആണെങ്കിലും ഫിഷറിൻ്റെ ആണെങ്കിലും ഫാലോ മ്യൂട്ടേഷൻ്റെ എല്ലാം പിന്നീട് പറഞ്ഞുതരാം. അത് പേൽ ഫാലോ ആണെങ്കിലും ബ്രോൺസ് ഫാലോ ആണെങ്കിലും സെക്സ് ലിങ്ക്ഡ് അല്ല. ഈ പീച്ച് ഫേസിൽ വരുന്ന വേറൊരു ബേർഡാണ് ലോങ് ഫെദർ. ലോങ് ഫെദർ ബേർഡിൽ തന്നെ എല്ലാ കളറുകളും ഉണ്ട്. അത് നമ്മളവിടെ കേരളത്തിൽ ബ്രീഡർമാർ ഡെവലപ്പ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണുള്ളൂ. അപ്പോൾ ലോങ് ഫെദർ ബേർഡ് പറഞ്ഞാൽ ഒരു പീച്ച് ഫേസിൻ്റെ ഡബിൾക്ക് ഉണ്ടാവും ആ ഒരു ലോങ് ഫെദർ. നല്ല സൈസുള്ള ബേർഡാവും ലോങ് ഫെദർ. ഒരു പീച്ച് ഫേസ് ബേർഡും ഒരു ഫിഷറും തമ്മിൽ പെയറാക്കാൻ പാടില്ല. അതുപോലെ പീച്ച് ഫേസ് ബേർഡും ഒരു മാസ്കും തമ്മിൽ പെയർ ചെയ്യിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് മ്യൂൾ ഇറങ്ങും. ആ ബേർഡിന് പിന്നെ വേറെ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല. അത് അഡൽട്ടായി അതിന് ബ്രീഡിങ് ഇട്ടാൽ വേറെ കുഞ്ഞുങ്ങൾ പിന്നെ അതിൽ നിന്ന് ഇറങ്ങില്ല. അപ്പോൾ ഒരിക്കലും അങ്ങനെ പെയർ ചെയ്യിക്കരുത്. പീച്ച് ഫേസ് ബേർഡുകളെ മിനിമം 1 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ബ്രീഡ് ചെയ്യിക്കുക. 1 വർഷമെങ്കിലും ആവണം. അപ്പോഴേ ഒരു കറക്റ്റ് മെച്യൂരിറ്റി ആവുള്ളൂ, നമുക്ക് കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളെ കിട്ടുള്ളൂ, എഗ്ഗൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ 1 വർഷം കഴിയാതെ ഒരിക്കലും ബ്രീഡിങ്ങിന് കയറ്റരുത് പീച്ച് ഫേസ് ബേർഡുകളെ. നല്ല കുഞ്ഞുങ്ങളൊക്കെ നോക്കി ഇറക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ചിലർ 10 മാസം കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് കയറ്റലുണ്ട്. പിന്നെ ഇവരെ ബ്രീഡിങ് കേജിൻ്റെ അളവ് മിനിമം 2.5 അടി നീളം, 1.5 അടി ഹൈറ്റ്, 1.5 അടി വീതി. ആ ചൈന ഗേജ് ഇല്ല, അതുപോലുള്ള ചൈന ഗേജ് കൊടുക്കാം. ഫ്ലൈയിങ് ഗേജ് അത് നിങ്ങളെ അവിടെ സ്പേസിനനുസരിച്ച് എത്രയും വലിപ്പം കൊടുക്കാം. എത്ര നീളം കൊടുത്താലും ഉയരം കൊടുത്താലും പ്രശ്നമില്ല. ഫ്ലൈയിങ് ഗേജ് ഈ ഫിഷറിൽ ഇനോനെ തമ്മിൽ പെയർ അയക്കണമാതിരി ഈ പീച്ച് ബേസിൽ ഇനോ തമ്മിൽ പെയർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. കാരണം അത് ഇതുവരെ വലിയൊരു പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇൻബ്രീഡിങ് ചെയ്യരുത്. ഒരേ പേരൻസിൻ്റെ കുഞ്ഞുങ്ങളെ തമ്മിൽ പെയർ അയക്കരുത്. അതാണ് ഇൻബ്രീഡിങ് എന്ന് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾക്ക് അതിൽ നിന്ന് എഗ്ഗ് റിസൾട്ട് ഉണ്ടാവില്ല. അതുപോലെ കുഞ്ഞുങ്ങൾ അതിൽ നിന്ന് ഇറങ്ങണ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒരു 6 എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 കുഞ്ഞ് കിട്ടും. ആ കുഞ്ഞിന് തന്നെ ചിലപ്പോൾ ഒന്നിന് ഹെൽത്ത് ഉണ്ടാവില്ല, പല പ്രശ്നങ്ങൾ വരും. അതുപോലെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാലൊക്കെ ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവായിരിക്കും. പെട്ടെന്ന് നമുക്ക് ചികിത്സിക്കാനുള്ള ഗ്യാപ്പ് കിട്ടില്ല, അതിൻ്റെ മുന്നൊക്കെ ഡെഡായി പോകും. 2 ക്ലച്ച് എടുത്തതിൻ്റെ ശേഷം, ബ്രീഡ് ചെയ്ത് 2 ക്ലച്ച് എടുത്തതിൻ്റെ ശേഷം മെയില് വേറെയും ഫീമെയിൽ വേറെയും ഫ്ലൈങ് ഗേജിലിടുക. അല്ലെങ്കിൽ ചില പെയർ മാറി പെയറാവും, അവർ തമ്മിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറി പെയറാവും. അപ്പോൾ അങ്ങനെ ഇടുന്ന സമയത്ത് നമ്മൾ ഫീമെയിൽ വേറെയും മെയിൽ വേറെ ഇടുക. ഒരു 10 പെയർ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ 10 ഫീമെയിൽ വേറെയും 10 മെയിൽ വേറെയും ആയിട്ട് സെപ്പറേറ്റ് ഇട്ട് കൊടുക്കുക. ലാഭം പ്രതീക്ഷിച്ചിട്ട് ഒരിക്കലും നമ്മൾ ബേർഡിനെ വളർത്താൻ നിൽക്കരുത്. കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്കിത് മടുക്കും. അപ്പോൾ ഇത് ലാസ്റ്റ് ഒരു ബാധ്യത ആവും. ഇത് ഒരു ജോലി തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഇവരെടുത്ത് ഇങ്ങനെ ഇരിക്കുക, ആ ഒരു മനസ്സിൻ്റെ ആ ഒരു സുഖമല്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ വളർത്തുക. ലാഭം ലക്ഷ്യം വെച്ചിട്ട് കച്ചവടം എന്നുള്ള ലെവലിൽ നിങ്ങൾ കഴിയുന്നത് വളർത്താതിരിക്കുക. ഇതൊരു രസമായിട്ട് വളർത്തുന്ന ആ ഒരു ലെവലിൽ തന്നെ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് താല്പര്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ബ്രീഡിങ്ങിനായിട്ട് നമുക്ക് ബോക്സ് ഉപയോഗിക്കാം. അതുപോലെ മൺകലം കിട്ടും. ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ബ്രീഡ് ചെയ്യാനുള്ള ഒരു മൺകുടമുണ്ട്, അത് വാങ്ങാൻ കിട്ടും. അതും വെച്ച് കൊടുക്കാം. ഈ ബോക്സിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്ത് ചൈന കേജിൻ്റെ പുറത്തൊക്കെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഡെയിലി ഒന്ന് തുറന്ന് നോക്കാൻ പറ്റും. ഈ എഗ്ഗ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ, ഫുഡ് കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ നോക്കാൻ പറ്റും. മൺകുടമാകുമ്പോൾ പിന്നെ നമ്മൾ കേജിൻ്റെ ഉള്ളിൽ വെക്കേണ്ടി വരും. അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുളത്തെടുത്ത് നോക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. മൺകുടത്തിലാവുമ്പോൾ കുറഞ്ഞ അളവിൽ നെസ്റ്റ് മെറ്റീരിയൽ ഇട്ട് കൊടുത്താൽ മതി. പീച്ച് ഫേസുകൾ പൊതുവെ നെസ്റ്റ് മെറ്റീരിയൽ കുറവാണ് കൊണ്ടുപോകൽ, കുറഞ്ഞ അളവിൽ ചില ബേർഡുകൾ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ മൺകുടത്തിലാവുമ്പോൾ കുറഞ്ഞ അളവിൽ നമ്മൾ വുഡ് ഷേവ് കിട്ടും, റെഡിമെയ്ഡ് കിട്ടും. അതല്ലെങ്കിൽ നമ്മൾ ഫർണിച്ചർ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടും, ഈ ആശാരിമാരുടെ അടുത്തുനിന്ന്, കാർപ്പൻ്ററിൻ്റെ, അതിട്ട് കൊടുക്കാം. അതുപോലെ
ഈ ഓലമടലുണ്ട്, ആ ഓലമടൽ അത് ഒരു 5 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് പച്ച ഓലമടൽ ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് വുഡ് ഷേപ്പ് ബോക്സിൽ പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു 5 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തിട്ട് കേജിലിട്ട് കൊടുത്താൽ മതി ഈ ഓലമടൽ. ഇവരെ ബ്രീഡിംഗ് ബോക്സിൻ്റെ അളവ് 10-8-8 ഇതാണ് അതിൻ്റെ അളവ്. 10-8-8 നമ്മളൊരു ചെറിയൊരു ബോക്സ് 5-5 വെച്ച് കൊടുത്താലും അവരതിൽ കയറി എഗ് ചെയ്യും. ഈ പീച്ച് പൈസുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളൊരു ഫുഡ് വെച്ച് കൊടുക്കണ പാത്രമുണ്ട്, അത് വെച്ച് കൊടുത്താലും അതിലും ഇവർ എഗ് ചെയ്യും. പീച്ച് പൈസുകൾ പൊതുവേ, അതാണ് ഞാൻ പറഞ്ഞത്, തുടക്കക്കാർക്ക് എപ്പോഴും നമുക്ക് വളർത്താൻ പറ്റിയൊരു ബേഡാണ് പീച്ച് പൈസുകൾ എന്ന് പറയുന്നത്. ലവ് ബേഡിന് ബ്രീഡിങ് ടൈമിൽ, ബ്രീഡിങ് ചിക്സ് ഇരിക്കുന്ന സമയത്ത് മാത്രമേ സൺഫ്ലവർ സീഡ് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാത്ത സമയത്ത് ഒരിക്കലും സൺഫ്ലവർ സീഡ് കൊടുക്കരുത്. നമ്മൾ ഫ്ലൈങ് ഗേജിൽ ഇടുന്ന സമയത്ത്, അതുപോലെ റഷ്യന് ഫ്ലൈങ് ഗേജിൽ ഇടുന്ന സമയത്ത്, ബ്രീഡിങ്ങിൻ്റെ മുമ്പൊക്കെ ആയിട്ട് ചെറിയ കേജിലൊക്കെ ആക്കിയിട്ട് സൺഫ്ലവർ കൊടുത്തു കഴിഞ്ഞാൽ ആ ബേഡിന് ഫാറ്റ് കൂടും, എഗ് ബെൻഡിങ് വരും, പാറാൻ കഴിയാതെ വരും, ഫാറ്റ് കൂടും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എഗ് ബെൻഡിങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ബേഡ് ഡെഡാവും. അപ്പോൾ ഒരിക്കലും സൺഫ്ലവർ കുഞ്ഞുങ്ങളില്ലാത്ത സമയത്ത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന് ഒരിക്കലും കൊടുക്കരുത്. നമ്മൾ സീഡ് മിക്സ് വാങ്ങുമ്പോൾ സെപ്പറേറ്റ് ഈ സൺഫ്ലവർ ഇല്ലാത്ത സീഡ് മിക്സ് വാങ്ങുക. എന്നിട്ട് കുഞ്ഞുങ്ങളുള്ള സമയത്ത് മാത്രം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയിട്ട് ഇതിലിട്ട് കൊടുത്താൽ മതി. ഈ സൺഫ്ലവർ ഏറ്റവും ഡേഞ്ചർ സാധനമാണ്, നല്ല സാധനമാണ്. അതാണ് സൺഫ്ലവറിൻ്റെ. അത് കറക്റ്റായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഈ ലവ് ബേഡുകൾക്ക് പ്രശ്നമാണത്. ഞാൻ സാധാരണയായിട്ട് സീഡ് മിക്സ് കൊടുക്കൽ എങ്ങനെയാ വെച്ചാൽ, റെഡിമെയ്ഡ് 2 വെറൈറ്റികളാണ് ഞാൻ കൊടുക്കൽ. ഒന്ന് ഡെയിലി നാച്ചറിൻ്റെ സീഡ് മിക്സ് കിട്ടും, സൺഫ്ലവർ ഇല്ലാത്തത്. അത് 20 കിലോൻ്റെ ഒരു ബാഗ് വാങ്ങും. അതിലേക്ക് 20 കിലോ തന്നെ ആഡ് ചെയ്യും. അപ്പോൾ 40 കിലോനായി. അങ്ങനെയാണ് ഞാൻ കൊടുക്കൽ. അതല്ലെങ്കിൽ ഗാർവോൻ്റെ സീഡ് മിക്സ് വാങ്ങും. അതിൽ ഇതുപോലെ തന്നെയാണ് ചെയ്യൽ. പകുതിക്ക് പകുതി ഞാൻ അതിൻ്റെ തെന ആഡ് ചെയ്യും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറഞ്ഞ എമൗണ്ടേ വരുള്ളൂ. തെന മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു 15 ദിവസത്തിന് കണക്കാക്കിയിട്ടുള്ളതേ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാഞ്ഞാൽ അതിൽ ഈ പുഴുക്കൾ വരും. തെനയും നമ്മൾ സീഡ് മിക്സോട് മിക്സ് ചെയ്യുന്ന സമയത്ത് അധികം ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ പുഴുക്കൾ വരും. നമ്മൾ കുറഞ്ഞ ഐറ്റംസ് സീഡ് മിക്സ് വാങ്ങി കൊടുക്കുന്ന സമയത്ത് അതൊന്ന് കഴുകിയിട്ട് ഉണക്കിയതിൻ്റെ ശേഷം കൊടുക്കുക. നല്ലോണം കഴുകിയിട്ട് പിന്നെ ഒന്ന് വെയിലത്തിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷം കൊടുക്കുക. സൺഫ്ലവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരു 2 ദിവസമെങ്കിലും ഉണക്കേണ്ടി കിട്ടും. അല്ലാഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ശരിക്കും വലിയില്ല. അപ്പോൾ അത് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ഉണ്ട്, ഉള്ളിൽ പൂപ്പൽ വന്നിട്ട്. നമ്മൾ കഴിയുന്നതും അതിൻ്റെ ഫുഡും വെള്ളവും ഡെയിലി മാറ്റുക. ആ കുടിക്കണ വെള്ളമാണ് മെയിൻ ഈ ഇൻഫെക്ഷൻ വരാനുള്ള, ബേഡുകൾക്ക് ഓരോ അസുഖങ്ങൾ വരാനുള്ള മെയിൻ കാരണം കുടിക്കണ വെള്ളമാണ്. അപ്പോൾ ഈ കുടിക്കണ വെള്ളം നമ്മൾ രാവിലെ വെച്ച് കൊടുക്കുക. ഒന്നുകിൽ രാത്രി എടുത്ത് മാറ്റുക, അതല്ലെങ്കിൽ വൈകിട്ട് എടുത്ത് മാറ്റുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് പിറ്റേന്ന് രാവിലെ അവർ വന്നിട്ട് കുടിക്കാനുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ ബേഡിന് അസുഖങ്ങൾ വരും. കുഞ്ഞുങ്ങളുടെ സമയത്ത് ബോട്ടിലിൽ, ഇപ്പോൾ ആ നിപ്പുള്ള സൈസ് ബോട്ടിലിൽ കഴിയുന്നത് വെള്ളം കൊടുക്കാതിരിക്കുക. എഗ്ഗ് ചെയ്തിട്ട് നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ട് കഴിഞ്ഞാൽ ശരിക്ക് കപ്പിലിൻ്റെ വെള്ളം വെച്ച് കൊടുക്കണം. ഇതുപോലെ ബോട്ടിൽ ആ നീഡിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഈ എഗ്ഗ് ചെയ്ത് കിടക്കുന്ന സമയത്ത് ടെമ്പറേച്ചർ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മൾ ഇട്ട് കൊടുത്ത നെസ്റ്റ് മെറ്റീരിയൽ കൊടുത്തിട്ട് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് അതിന് ആ എഗ്ഗുമ്മ കൊണ്ടുപോയിട്ട് അതൊന്ന് തണുപ്പിക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോട്ടിലിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനൊന്നും കഴിയില്ല, അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എഗ്ഗ് വിരിയില്ല, എഗ്ഗിൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾ കിടന്ന് ഡെഡാവും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളെപ്പോഴും ബ്രീഡിങ്ങിന് ഇട്ട് കഴിഞ്ഞാൽ അതിന് നമ്മൾ വെള്ളം വേറെ വെച്ച് കൊടുക്കണം. ടെമ്പറേച്ചർ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് വെള്ളം വേറെ വെച്ച് കൊടുക്കണം നമ്മളെപ്പോഴും. അതുപോലെ കുഞ്ഞുങ്ങളുടെ സമയത്താണെന്നുണ്ടെങ്കിലും അവർ ഈ നമ്മൾ കൊടുക്കുന്ന ഫുഡൊക്കെ ഈ വെള്ളത്തിൽ കൊടുന്നൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുതിർത്തിയിട്ടൊക്കെയാണ്, അത് കുതിർത്തിയിട്ട് അവരെന്നെ കൊണ്ടുപോയിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ
അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വരും. അപ്പോൾ കുഞ്ഞുങ്ങൾ നെസ്റ്റ് ഔട്ടായി കിട്ടില്ല, കുഞ്ഞുങ്ങളൊക്കെ കുറേയൊക്കെ ഡെഡാവും. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ കുഞ്ഞുങ്ങളുള്ള സമയത്ത് വെജിറ്റബിൾ ഐറ്റംസ് കൊടുക്കാം. ക്യാരറ്റ്, ബീട്രൂട്ട് എന്നുള്ള പല ഐറ്റംസുകളുണ്ട്. അതെല്ലാം വെജിറ്റബിൾ ഐറ്റംസ് എല്ലാം കൊടുക്കാം. എഗ്ഗ് നമ്മൾ പുഴുങ്ങിയിട്ട് അത് കൊടുക്കുക, ചോപ്പ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ അതിൻ്റെ ഒരു ചോപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ടൊക്കെ ഇത് കൊടുക്കുക. ഒരു ബേഡിന് ചിക്സ് ഇരിക്കുന്ന സമയത്താണെങ്കിൽ 2 സ്പൂണ് മതി, 2 സ്പൂണിലുള്ളത് ഇട്ട് കൊടുത്താൽ മതി. നേരെ മറിച്ച് ചിക്സ് ഇല്ലാത്ത സമയത്തൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പെയർ മാത്രമായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അതിന് 1 സ്പൂണ് മതി. കൂടുതലായിട്ട് വെച്ച് കൊടുത്തിട്ട് അവർ ഫുള്ളായിട്ട് കഴിക്കൂല. എപ്പോഴും നമ്മൾ വെജിറ്റബിൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് 5 മണിക്കൂറിൻ്റെ അപ്പുറം കേജിൽ വെക്കരുത്. കാരണം അത് പിന്നെ അതിൽ ഫംഗലൊക്കെ വന്നിട്ട് പിന്നെ ബേഡിന് ഇൻഫെക്ഷൻ വരും, അങ്ങനെ ബേഡ് ഡെഡാവും. അപ്പോൾ 5 മണിക്കൂറിലപ്പുറം എപ്പോഴും കൊടുക്കരുത് ഈ വെജിറ്റബിൾ ഐറ്റംസ്. ചോപ്പ് ചെയ്തിട്ട് വെജിറ്റബിൾ കൊടുക്കുന്ന സമയത്ത് ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ ക്യാരറ്റ്, ബീട്രൂട്ട് മസ്റ്റായിട്ട് കൊടുക്കണം കേട്ടോ. മറ്റുള്ള ഒന്നും കൊടുത്തില്ലെങ്കിലും ക്യാരറ്റും ബീട്രൂട്ടും നിങ്ങൾ ചോപ്പ് ചെയ്യാൻ ഉപയോഗിക്കണം. പിന്നെ എഗ്ഗ് വേണമെങ്കിൽ കുഞ്ഞുങ്ങളുള്ള സമയത്ത്, കുഞ്ഞുങ്ങളില്ലാത്ത സമയത്ത് എഗ്ഗ് ഇല്ലാതെ ക്യാരറ്റും ബീട്രൂട്ടും മാത്രം കൊടുത്താലും പ്രശ്നമില്ല. പക്ഷേ ക്യാരറ്റും ബീട്രൂട്ടും നമ്മൾ ചോപ്പ് ചെയ്യുന്ന സമയത്ത് അത് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അവിൽ പൊടിച്ചിട്ട് അതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല ഡ്രൈ ആയി കിട്ടും. പിന്നെ ചില ബേഡുകൾ ഇത് കഴിച്ച് ശീലമെല്ലാം ഉണ്ടാവില്ല, ചില ഈ വെജിറ്റബിൾ ഐറ്റംസ് ഒന്നും. സീഡ് മിക്സ് എല്ലാ ബേഡും കഴിക്കൂട്ടോ. വെജിറ്റബിൾ ഐറ്റംസ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ചില ബേഡ് കഴിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഒരു 3 മണിക്ക് അതിൻ്റെ ആ സീഡ് മിക്സ് കേജിൽ നിന്ന് എടുത്ത് മാറ്റുക, വൈകുന്നേരം 3 മണിക്ക്. പിറ്റേന്ന് നമ്മളൊരു 9 മണി, ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ, രാവിലെ 10 മണി ആകുമ്പോൾ വെച്ച് കൊടുക്കുക. ഇതേപോലെ ഈ വെജിറ്റബിൾ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ 1 ദിവസം കൊണ്ടോ ഇല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ ചിലപ്പോൾ ഇത് കഴിക്കൂല. നമ്മളത് അങ്ങനെ കഴിച്ചില്ല വെച്ചിട്ട് ഈ ഇപ്പോൾ 2 ദിവസം വെച്ച് കൊടുത്തോ കഴിച്ചില്ല, അപ്പോൾ അത് നിർത്തി. പിന്നെ ആ ബേഡ് പിന്നെ കഴിക്കൂല. നേരെ കുറച്ച് നമ്മളത് കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും കൊടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ബേഡ് ശീലമാവും, അത് ഓട്ടോമാറ്റിക് ശീലമാവും. ഇത് എനിക്ക് കഴിക്കാനുള്ളത് തന്നെയാണെന്നുള്ള ലെവലിൽ അത് കഴിക്കും. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ കുറഞ്ഞ ഒരു തുടക്കത്തിലൊക്കെ നമ്മളൊരു തേനൊക്കെ വേണമെങ്കിൽ ഒരു ഇത്തിരി അതിൻ്റെ മേലിട്ട് കൊടുക്കാം. അവർക്ക് ആ ടേസ്റ്റ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, നമ്മൾ വെജിറ്റബിളിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ബേഡിൻ്റെ കേജുകളൊക്കെ ആഴ്ചയിൽ 1 ദിവസമെങ്കിലും അതിൻ്റെ ആ പറച്ചകൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു അസുഖങ്ങളും വരില്ല ബേഡിന്. എപ്പോഴും നമ്മൾ ബേഡിനെടുക്കുമ്പോൾ ബ്രീഡർമാരെ കയ്യിൽ നിന്ന് നോക്കിയിട്ട് എടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ഇനോ എന്ന് പറഞ്ഞ ബേഡാണെങ്കിൽ അത് സ്പ്ലിറ്റ് ഇനോ തന്നെ ആവും. അതുപോലെ സ്പ്ലിറ്റ് ഫാലോ, സ്പ്ലിറ്റ് ബ്ലൂ, അങ്ങനെ പറയുന്ന ബേഡൊക്കെ കറക്റ്റ് അത് അങ്ങനെ തന്നെ വരും. നമ്മളൊരു അല്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ എടുത്ത് കഴിഞ്ഞാൽ, ഒരു വിശ്വാസം ഇല്ലാത്തത് എടുത്തു കഴിഞ്ഞാൽ ആ ബേഡ് പിന്നെ നമ്മൾ അഡൽട്ടായി ബ്രീഡ് ചെയ്തിരിക്കുന്ന സമയത്ത് ആ പറഞ്ഞ കുഞ്ഞുങ്ങളൊന്നും കിട്ടൂല. ഇനോ ബേഡോ ബ്ലൂ ബേഡോ ഒന്നും കിട്ടൂല. അപ്പോൾ എപ്പോഴും DNA ഉള്ള ബേഡിനെ തന്നെ സെലക്ട് ചെയ്തെടുക്കാൻ നോക്കുക തുടക്കക്കാർ. മെയിലും ഫീമെയിലും കറക്റ്റായിട്ട് DNA ഉള്ള തന്നെ എടുക്കുക കേട്ടോ. ഇനിയും കുറേ അധികം പറയാനുണ്ട്, അത് ഇനി അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് പിന്നീട് പറയുന്നുണ്ട്. ഇത് വീഡിയോ ലെങ്ത്ത് കൂടി പോവുകയാണ്. ഓക്കെ, താങ്ക് യു.